ഹലോ ഫ്രണ്ട്സ്, ഗുഡ് മോർണിംഗ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് അതിരാവിലെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു തുളസിയെക്കുറിച്ചാണ് കേട്ടോ. അതായത് കർപ്പൂര തുളസി. കർപ്പൂര തുളസി എന്ന് പറയുമ്പോൾ നമുക്ക് പനി, ഇപ്പോഴത്തെ ആ ഒരു കാലാവസ്ഥയിൽ പനി, ജലദോഷം, മൂക്കടപ്പ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു ഉത്തമമായിട്ടുള്ള ഔഷധമാണ് ഈ കർപ്പൂര തുളസി. ആവി പിടിക്കാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ പനിക്കൂർക്കയുണ്ടല്ലോ, അതിനോടൊപ്പം ഇതിൽ 2 ഇലയൊക്കെ എടുത്തിട്ട് ആവി പിടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല സുഖമാണ് കേട്ടോ. പെട്ടെന്ന് മാറിക്കിട്ടാൻ ചാൻസുണ്ട്. അപ്പം ഇതെന്ന് പറയുമ്പോൾ നല്ല വലിയ ഇലകളോട് കൂടിയ തുളസിയാണ്. മറ്റേ തുളസികളുടെ പോലെ തന്നെ പൂവുണ്ട്, നല്ല പച്ച കളറിലെ പൂവാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരുടെയും ഒരു മൂടെങ്കിലും ഒരു ചെടിയെങ്കിലും എല്ലാവരുടെയും വീട്ടിലുണ്ടാകുന്നത് നല്ലതാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് പനിക്കൂർക്കയൊന്നും കിട്ടിയെന്നുണ്ടെങ്കിൽ ഈ കർപ്പൂര തുളസി ഉപയോഗിച്ച് നമുക്ക് ആവി പിടിക്കാനൊക്കെ